വെൽക്കം ടു ലോജിക് ലോഞ്ച്. ഇന്ന് ലോജിക് ലോഞ്ചിൽ നമ്മളോടൊപ്പമുള്ളത് CA ബോബി തോമസ് വർഗീസ്. തൻ്റെ 17 വർഷത്തെ ചാർട്ടേഡ് അക്കൗണ്ടൻസി കരിയറിൽ ആദ്യത്തെ 3 വർഷം ഡെലോയിറ്റിലും 12 വർഷം KPMGയിലും ഇപ്പോൾ EYGDSൻ്റെ ലീഡ്സ് റോളിലും തൻ്റെ കരിയറിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ബോബി തോമസ്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു പേഴ്സണൽ സന്തോഷവും അഭിമാനവും തോന്നുന്ന സമയം കൂടിയാണിത്. കാരണം 22 വർഷം മുമ്പ് ചാർട്ടേഡ് അക്കൗണ്ടൻസിയിൽ ബികോമിൽ ഞാൻ പഠിപ്പിച്ച ഒരു സ്റ്റുഡൻ്റ് കൂടിയാണ് ബോബി. വെൽക്കം ബോബി. ഹൈ ബോബി. ലോജിക്കിലെ സ്റ്റുഡൻസിന് വേണ്ടി ഒരു 2-3 ചോദ്യങ്ങൾ ഞാൻ ബോബിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ചാർട്ടേഡ് അക്കൗണ്ടൻസി തീർച്ചയായിട്ടും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനാണ്. ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടൻസി കഴിഞ്ഞാൽ ഒരു കമ്പനിയുടെ ഏറ്റവും ടോപ്പ് പൊസിഷൻ ലൈക്ക് CEO, CFO ലെവലിലേക്കൊക്കെ എത്തിച്ചേരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഏകദേശം എൻ്റെ അറിവനുസരിച്ച് ഒരു 35% പ്രൊഫഷണൽസ് ആ ഒരു പൊസിഷനിലേക്ക് എത്തുന്നുമുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ഹിന്ദുസ്ഥാൻ ലിവറിൻ്റെ CEO ആയിരുന്ന സഞ്ജീവ് മെത്ത സാറ് കഴിഞ്ഞ വർഷം പടിയിറങ്ങുമ്പോൾ ഹിസ് പാക്കേജ് വാസ് അറൗണ്ട് 23 crores പ്ലസ് ആനുവൽ പാക്കേജ്. പക്ഷേ എല്ലാ പ്രൊഫഷണൽസും ചാർട്ടേഡ് അക്കൗണ്ടൻസ് അടക്കമുള്ളവർ ഇത്രയും വലിയൊരു സക്സസ് നേടാറില്ല. അപ്പം നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടി ഒരു ചോദ്യം ഇതാണ്: അവർ നാളെ ചാർട്ടേഡ് അക്കൗണ്ടൻസി പാസ്സായി വരുമ്പോൾ ഈ വലിയ പൊസിഷൻസിലേക്ക് എത്താൻ, കൂടുതൽ സക്സസ്ഫുള്ളായി കരിയറിൽ സക്സസ്ഫുള്ളായി മാറാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? സാർ പറഞ്ഞ വളരെ ഒരു വാലിഡായ ഒരു പോയിന്റാണ്. അതിൽ പാസ്സായി വരുന്ന ചാർട്ടേഡ് അക്കൗണ്ടൻസ് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് പേരെ വളരെ സക്സസ്ഫുൾ ആവുന്നുള്ളൂ. കുറേ പേര് ഒരു ആവറേജ് ഇതിൽ പോകും, കുറച്ച് പേര് കുറച്ചും കൂടെ ബെറ്റർ ആവും. വളരെ സക്സസ്ഫുൾ എന്ന് പറയുന്ന ഒരു വളരെ ചെറിയ പ്രപ്പോർഷനേ ഉള്ളൂ. സോ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് തോന്നുന്ന ഫ്യൂ പോയിന്റ്സ്. ഒന്ന്, ഈ ഒരു സ്റ്റാർട്ടിങ് ദാറ്റ് പ്രൊഫഷണൽ മേക്സ് ഇൻ ഹിസ് കരിയർ, ആദ്യം തുടങ്ങുന്നത് എവിടെയാണെന്ന് ഇസ് റെലവൻറ്റ്. വാട്ട് ഈസ് മോർ റെലവൻറ്റ് ഇസ് നമ്മൾ അവിടേക്ക് ഒരു ഇൻ്റർവ്യൂവിന് പോകും, ഒരു നല്ല ഓർഗനൈസേഷനിൽ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ വൈ വിൽ ദേ ടേക്ക് യു? യു ആർ അമംഗ് ദ മെനി പീപ്പിൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ദർ ഷുഡ് ബി ആൻ എഡ്ജ്. ആൻഡ് വൺ മാൻഡേറ്ററി തിങ് ഇസ് കമ്മ്യൂണിക്കേഷൻ. എൻ്റെ ഒരു 17+ years പ്രൊഫഷണൽ സർവീസ് ഫേമിൽ വർക്ക് ചെയ്തിട്ട് ഞാൻ നല്ല മാർക്കുള്ള നല്ല ടെക്നിക്കലി സൗണ്ടായ ചാർട്ടേഡ് അക്കൗണ്ടൻസിനെ റിജക്റ്റ് ചെയ്തിട്ടുണ്ട് because their communication was very bad. So ഒരു സ്റ്റാർട്ടിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ടെക്നിക്കൽ നോളജ് ഉണ്ട്, പക്ഷെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇറ്റ് ഈസ് ആസ് ഗുഡ് ആസ് യു നോട്ട് ഹാവിങ് ദറ്റ് കേപ്പബിലിറ്റി. സോ കമ്മ്യൂണിക്കേഷൻ ഇസ് വൺ ഫാസറ്റ്. The second facet is, even if you have entered into a good organization or you've had a good start, you being updated. Technical updation is continuous learning. കാര്യം ഞാനിപ്പോൾ ജോയിൻ ചെയ്തപ്പോഴത്തെ ടാക്സേ അല്ല, ഇപ്പോൾ ഞാൻ ടാക്സ് ഫീൽഡിലാണ്. ഇറ്റ് ഹാസ് ചേഞ്ച്ഡ് എൻറ്റയർലി. പ്രൊവിഷൻസ് ഹാവ് ചേഞ്ച്ഡ്, കേസസ് വന്നു, പൊസിഷൻസ് ഹാവ് ചേഞ്ച്ഡ്, റിട്രോസ്പെക്റ്റീവ് അമെൻമെൻറ്റ്സ് വന്നു. ഞാൻ എൻ്റെ പഴയ നോളജ് വെച്ചിട്ട് ഇപ്പോൾ ഏതെങ്കിലും ക്ലയൻറ്റ് അടുത്ത് പോയാൽ ഐ ഗിവ് എ ബാഡ് അഡ്വൈസ്. സോ കണ്ടിന്യൂസ് ലേണിംഗ് ഇസ് മാൻഡേറ്ററി. ആൻഡ് ദ തേർഡ് ഇൻ ദിസ് ഏജ് എന്ന് പറയുന്നത് എംബ്രേസിങ് ടെക്നോളജി. ഇപ്പോൾ ഓർഗനൈസേഷൻസ് ലൈക്ക് ആസ്, ഞങ്ങളുടെ ഒരു കീ പെർഫോമൻസ് ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് എഫിഷ്യൻസി. ഹൗ ഡു യു ബ്രിങ് ഇൻ എഫിഷ്യൻസി? ഞങ്ങൾക്ക് എല്ലാവർക്കും വി ഹാവ് എ ടാർഗറ്റ് ഓഫ് ബ്രിങ്ങിങ് ഇൻ അറ്റ്ലീസ്റ്റ് 10% എഫിഷ്യൻസി. കഴിഞ്ഞ കൊല്ലം ചെയ്തത് 10 മണിക്കൂർ ചെയ്താൽ ഈ വർഷം യു ആർ എക്സ്പെക്റ്റഡ് ടു ഡു ഇറ്റ് ഇൻ 9 hours. ആൻഡ് ദാറ്റ് 1% എഫിഷ്യൻസി കുഡ് ബി പ്രോസസ് എഫിഷ്യൻസി, ഓട്ടോമേഷൻ, ഇതെല്ലാം വരും. സോ യു നീഡ് ടു കീപ്പ് ഓൺ ഇംപ്രൂവിങ്, യു നീഡ് ടു എംബ്രേസ് ടെക്നോളജി. നമ്മൾ ഈ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ, സോ കമ്മ്യൂണിക്കേഷൻ, കണ്ടിന്യൂസ് ലേണിംഗ്, ടെക്നോളജി. These are the 3 key points for me. Okay. Second thing,
ഇപ്പം ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ കുട്ടികളുടെ ഇടയിൽ കാണുന്ന ഒരു ട്രെൻഡ്, അവർക്ക് അവരുടെ ആർട്ടിക്കിൾഷിപ്പ്, ഇന്റേൺഷിപ്പ് ബിഗ് ഫോറിൽ ചെയ്യണം, അല്ലെങ്കിൽ ടോപ്പ് റേറ്റഡ് ആയിട്ടുള്ള ഫേംസിൽ ചെയ്യണം. അപ്പം അവർക്കുള്ളൊരു അഡ്വൈസ് എന്താണ്? സാർ പറഞ്ഞ നേരത്തെ ക്വസ്റ്റ്യന് ഒരു ഫോളോ അപ്പ് ആയിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, I noticed there starting is important. Yes, articleship in a big four gives you a boost. I'm not saying അവിടെ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ ഒന്നും ആവില്ല എന്നല്ല, പക്ഷെ ഞാൻ പറയുന്നത് ആ സ്റ്റാർട്ടിങ്ങിന് ഒരു ഹെൽപ്പ് തരുന്ന ഒരു വലിയൊരു ഫാക്ടറാണ് ആർട്ടിക്കിൾഷിപ്പ് ഇൻ എ ബിഗ് ഫോർ. മൾട്ടിപ്പിൾ റീസൺസ്. വൺ ഇസ്, ഒരു ലാർജ് മൾട്ടിനാഷണൽ കോർപ്പറേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. യു ഡീൽ വിത്ത് ക്ലയൻസ് ഹു ആർ ബിഗ്, യു ഡീൽ വിത്ത് കോർപ്പറേറ്റ്സ്. അപ്പോൾ യുവർ മൈൻഡ് സെറ്റ് ചേഞ്ചസ്, ദ വേ യു ലുക്ക് അറ്റ് ബിസിനസ് ചേഞ്ചസ്, ദ വേ യു ലുക്ക് അറ്റ് ലോ, അക്കൗണ്ടിങ്, എല്ലാം ചേഞ്ചസ്. യു ചേഞ്ച് ആസ് എ പേഴ്സൺ വെൻ യു ഗോ ഇൻ ടു എ ബിഗ് ഫോർ. സോ ബിഗ് ഫോറിലേക്ക് കയറാനായിട്ട് ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ദർ വാസ് എ ടൈം വെൻ ബിഗ് ഫോറിലേക്ക് റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ മാത്രം കയറുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ നമുക്ക് ഏത് ബിഗ് ഫോർ ആണെങ്കിലും ദേ ഹാവ് ആദ്യത്തെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണുള്ളത്. You have an aptitude test, and then those who qualify that will have to go have a face-to-face interview. അപ്പോൾ നമ്മൾ ഒരു കാര്യം ആലോചിക്കേണ്ടത്, യു നീഡ് ടു ബി ഗുഡ് കമ്മ്യൂണിക്കേറ്റേഴ്സ്. അവിടെ ഒരു ബോർഡർ ലൈൻ ഉണ്ട്. യു നീഡ് ടു ബി സ്മാർട്ട്, ബട്ട് യു ഷുഡ് നോട്ട് ബി ഓവർ സ്മാർട്ട്. നമ്മൾ അത് പ്രോപ്പറായിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ബിക്കോസ് end of the day, people look at, those who are looking to hire would look at people who are trainable, employable and smart. Overconfident, over smart, അല്ലെങ്കിൽ poor communicators in a big fours in Vanda. Because from day one probably are a training level. Day 2 only you are in front of the client. So you should be client ready. Your overall there should be a big four nature. ഈ സിംഗിൾ അറ്റംപ്റ്റിൽ ബോത്ത് ഗ്രൂപ്പ്സ് പാസ് ആവണം, അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഉണ്ടോ? ഇല്ല. അതൊക്കെ ഞാൻ പറഞ്ഞാൽ അതൊക്കെ തിങ് ഓഫ് ദ പാസ്റ്റ് ആയിരുന്നു. ഇറ്റ് ഈസ് നോ മോർ ഒരു മാൻഡേറ്ററി അല്ല. ഇറ്റ് ഈസ് എ ഗുഡ് തിങ് ടു ഹാവ്, ബട്ട് ഇറ്റ് ഈസ് നോട്ട് ഡീൽ ബ്രേക്കർ. ഓക്കെ, അടുത്തത് ബോബിയുടെ ചാർട്ടേഡ് അക്കൗണ്ടൻസി കരിയറിനെ പറ്റിയുള്ള ചോദ്യമാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ബോബി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 17 വർഷത്തോളമായി ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയിട്ട് കരിയർ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ചാർട്ടേഡ് അക്കൗണ്ടൻസി ആണ് തൻ്റെ കരിയർ, തൻ്റെ ലൈഫ് എന്ന് തീരുമാനിച്ചത്? ആ ജേർണി ഒന്ന് ബ്രീഫ് ചെയ്യൂ. ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് സെലക്ട് ചെയ്യുന്ന പറയുമ്പോൾ എനിക്കൊരു ബാക്ക്ഗ്രൗണ്ടും കൂടെ ഉണ്ട്. എൻ്റെ ഫാദറിൻ്റെ 4 ബ്രദേഴ്സും ചാർട്ടേഡ് അക്കൗണ്ടൻസാണ്. സോ അതായിരുന്നു എനിക്കൊരു ഓട്ടോമാറ്റിക് ചോയ്സ്. പക്ഷെ ഇത് പറയുമ്പോൾ സാറിന് തോന്നും എന്നെ ആദ്യം മുതലേ ഞാൻ CA ആവാനായിരുന്നു. ഞാൻ 10th കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാനെന്നാൽ CAക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ അപ്പം പറഞ്ഞത് വേണ്ട, നീ സയൻസ് എടുക്ക്. കാര്യം എൻ്റെ ആപ്റ്റിറ്റ്യൂഡും ഒക്കെ കണ്ടപ്പോൾ അപ്പനൊരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമേ ഒരു CAയിലേക്ക് എടുത്ത് ചാടാൻ റെഡി ആണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് 12th വരെ ഹി സെറ്റ് തിങ്ക്. അത് കഴിഞ്ഞിട്ട് ഈവൻ ആഫ്റ്റർ 12th ഇഫ് യു വോണ്ട് go for CA എന്നാണ് പറഞ്ഞത്. 12th കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ചാർട്ടേഡ് അക്കൗണ്ടൻസിയിലേക്ക് വന്നു. ബട്ട് ഐ തിങ്ക് ദാറ്റ് വാസ് വൺ ഓഫ് ദി ബെസ്റ്റ് ഡിസിഷൻസ് ദാറ്റ് ഐ ഹാവ് മെയ്ഡ് ഇൻ മൈ ലൈഫ്. കാര്യം ഫ്രം വേർ ഐ ഹാവ് ബീൻ ടു വേർ ഐ ആം നൗ, എനിക്ക് തോന്നുന്നില്ല വേറൊരു ക്വാളിഫിക്കേഷൻ വുഡ് ഹാവ് ഗോട്ട് മീ ഇൻ ദിസ് പ്ലേസ്. ഓക്കെ, കരിയറിൻ്റെ ഒരു ഗ്രോത്ത് ഒന്ന് ബ്രീഫ് ചെയ്താൽ. ഞാൻ എൻ്റെ ആർട്ടിക്കിൾഷിപ്പ് തുടങ്ങിയത് ഡെലോയിറ്റിലായിരുന്നു. ഡെലോയിറ്റ് ബാംഗ്ലൂരിൽ ഓഡിറ്റിലായിരുന്നു ഞാൻ എൻ്റെ ആർട്ടിക്കിൾഷിപ്പ് തുടങ്ങിയത്. പോസ്റ്റ് ക്വാളിഫിക്കേഷൻ ഞാൻ KPMGയിൽ ജോയിൻ ചെയ്തു. സോ KPMGയിൽ ഞാൻ സ്റ്റാർട്ടഡ് ഓഫ് വിത്ത് കോർപ്പറേറ്റ് ടാക്സും ട്രാൻസ്ഫർ പ്രൈസിങ്ങും കൂടെയാണ്. പക്ഷെ ഒരു 3 years ഡൗൺ ദ ലൈൻ ഐ സ്പെഷ്യലൈസ്ഡ് ഇൻ ട്രാൻസ്ഫർ പ്രൈസിങ്. പിന്നെ ഐ ബീൻ സ്പെഷ്യലൈസിങ് ആൻഡ് കോൺസെൻട്രേറ്റിംഗ് ഓൺലി ഓൺ ട്രാൻസ്ഫർ പ്രൈസിങ്. അതൊരു വളരെ നീഷായ ഒരു ഏരിയ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ കൊച്ചി തന്നെ നോക്കിക്കഴിഞ്ഞാൽ അധികം ആൾക്കാരില്ല ട്രാൻസ്ഫർ പ്രൈസിങ്ങിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നത്. But that helped me to grow, and that gave me a lot of opportunities as well. Karan transfer pricing as a subject, the only advantage I had was that is the same all over the world. Okay. Every file in the law is the same. So that was an added blessing for me. And touch wood, by God's grace, all is good. Now you are with EY. I am with EY right now. ഇപ്പോൾ EYയിൽ ഇപ്പോൾ സാറിന് അറിയാവുന്ന പോലെ മീനയിൽ ട്രാൻസ്ഫർ പ്രൈസിങ്ങും ടാക്സും ഒക്കെ ഇപ്പോൾ വരുന്നതേ ഉള്ളൂ.
ഹാസ് ബീൻ ഇൻട്രൊഡ്യൂസ്ഡ് ഓവർ എ പീരീഡ് ഓഫ് 5 years ഉള്ളിലാണ് വന്നേക്കുന്നത്. സം കൺട്രീസ് അടുത്ത വർഷങ്ങളിലൊക്കെ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ഹാപ്പനിങ് പ്ലേസ് എന്ന് പറയുന്നത് ഇൻ ടേംസ് ഓഫ് ടാക്സസ് ദ മിഡിൽ ഈസ്റ്റ് ആൻഡ് നോർത്ത് ആഫ്രിക്ക. അപ്പോൾ EY-GDSൻ്റെ മീന ഇൻ്റർനാഷണൽ ടാക്സ് ആൻഡ് ട്രാൻസാക്ഷൻ സർവീസസ് ഇപ്പോൾ ഞാൻ ലീഡ് ചെയ്യുകയാണ്. ഓക്കെ, ഐ എം ഷുവർ വരാൻ പോകുന്ന ഫ്യൂച്ചർ ചാർട്ടേഡ് അക്കൗണ്ടൻസിന് ബോബിയുടെ ഈ അഡ്വൈസും കൊടുത്ത ഗൈഡ് ലൈൻസും തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അവർക്കത് ബെനഫിഷ്യലായി മാറട്ടെ. ആൻഡ് താങ്ക് യു സോ മച്ച് ബോബി. താങ്ക് യു സർ.